ഞാൻ എവിടെയോ ഒരു വീട്ടിൽ ചെന്നു. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോ ഞാൻ ആ വീട്ടില് വെച്ചുകൊണ്ട് ആ വീട്ടുകാരനോട് പറഞ്ഞു, അഷ്റഫുൽ ഖൽഖായ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടണം. സ്വാഭാവികമായും നമ്മളോട് മുത്തുനബിയുടെ മദ്ഹ് പാടാൻ പറഞ്ഞാൽ നമ്മൾ മദ്ഹ് പാടും. നമ്മുടെ പരിപാടിയും നമ്മുടെ ജോലി അതന്നെയാണ്. എവിടെ പോയാലും മുത്തുനബിയെ കുറിച്ച് പറയാ, മുത്തുനബിയുടെ മദ്ഹ് പാടുക, മുത്തുനബിയുടെ അവദാനങ്ങളെ പ്രകീർത്തിക്കുക, അതാണ് നമ്മുടെ ജോലി. ആ ജോലി നമ്മൾ ചെയ്യും. ജോലി എന്ന് പറഞ്ഞാൽ അത് ശമ്പളത്തിന് വേണ്ടിയോ അത് ആരുടെയെങ്കിലും പണത്തിന് വേണ്ടിയോ അല്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുക, മദ്ഹ് പാടുക, അതൊരു ഹോബിയാണ്, അതൊരു ആനന്ദമാണ്, അതൊരു സന്തോഷമാണ്, അതൊരു സമാധാനമാണ്. അതെവിടെ പോയാലും പാടും. ഇനി ആരും പാടണ്ടെന്ന് പറഞ്ഞാലും പാടും. നമ്മുടെ ജോലി, നമ്മുടെ പ്രവർത്തനം അതാണ്. ഇത്രയും കാലം ആ പ്രവർത്തനത്തിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയത്. ഇനിയുള്ള കാലവും മുത്തായ തങ്ങളുടെ മദ്ഹ് മരണത്തിന്റെ അവസാന സമയം വരെ പാടാനും ചൊല്ലാനും നാദാ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ എന്നാണ് എല്ലാ സമയവും നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ദുആ ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു കാലത്ത് ബുറുദ വേദികളിലേക്ക് ബുറുദ പാടാൻ വേണ്ടി പോകാറുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ്, ഒരു വല്ലാത്തൊരു സന്തോഷത്തിന്റെ കാലഘട്ടമാണ്. ഏത് നാട്ടിലേക്കും ബുറുദക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം. അങ്ങനെ ഏതെങ്കിലും ഒരു വീട്ടിൽ നമ്മൾ ചെന്നിട്ട് മദ്ഹ് പാടുമ്പോ ചെറിയ കുട്ടികളെ നമ്മുടെ കയ്യിലേക്ക് വന്ന് കൊണ്ടുവച്ചു തരും. അതെന്തിനാണ്? ആ കുട്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കേൾക്കട്ടെ എന്ന നിലക്കാണ്. അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണല്ലോ ഉണ്ടാവല്. ചെറിയ കുട്ടികളെ നമ്മുടെ കയ്യിലേക്ക് വെച്ചു തരും. ആ വീട്ടുകാർക്കൊരു ആശയാണ്, എന്റെ പൊന്നുമോൻ, എന്റെ പൊന്നുമോൾ ആ മദ്ഹ് കേൾക്കട്ടെ, അവർക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാവട്ടെ, അവർക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാവട്ടെ, ആ മക്കൾ നല്ല മക്കളാവട്ടെ, ആ മക്കൾ മുത്തുനബിയുടെ മദ്ഹ് കേട്ട് വളരുന്ന മക്കളാകട്ടെ. ഇത് ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ ചിന്തിച്ചാൽ അതിൽ തെറ്റുണ്ടോ? അതിൽ കുഴപ്പമുണ്ടോ? ഒരിക്കലും ഇല്ല. അങ്ങനെയാണ് വേണ്ടത്. എന്റെ മകൻ നന്നാവണം, എന്റെ മകൾ നന്നാവണം. ചെറിയ പ്രായത്തില് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യമായി കുട്ടി കേൾക്കേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹുവിന്റെ നാമമല്ലേ, മുത്തുനബിയുടെ നാമമല്ലേ. ആ കുട്ടി കേൾക്കേണ്ടത്, ആ കുട്ടിക്ക് സ്വന്തം കയ്യിൽ വെച്ചിട്ട് മുത്തുനബിയുടെ മദ്ഹ് പാടി അങ്ങോട്ടും ഇങ്ങോട്ടും താരാട്ടിയാൽ എന്ത് കുഴപ്പമാണുള്ളത്? സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട സയ്യിദ് ത്വാഹ തങ്ങള് നല്ല മദ്ഹ് പാടുന്ന ഒരു തങ്ങളാണ്. എവിടെ പോയാലും തങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം. മുത്തുനബിയുടെ മദ്ഹ് ഉണ്ടാക്കുക, അത് പാടുക, അങ്ങനെ എല്ലാ സ്ഥലത്തും മുത്തുനബിയുടെ മദ്ഹ് പാടി നടക്കുക, അത് തന്നെയാണ് തങ്ങളെ ഇഷ്ടവും. അങ്ങനെ ഈ പാവപ്പെട്ട ഈ തങ്ങള് ഏതെങ്കിലും ഒരു വീട്ടിൽ മദ്ഹ് ചെല്ലുമ്പോ ആ വീട്ടുകാർ ഇഷ്ടത്തോടുകൂടെ ആ തങ്ങളെ കയ്യില് ഒരു മദ്ഹ് പാട്ട് എന്റെ കുട്ടി കേട്ടോട്ടെ എന്ന് വിചാരിച്ച് കുട്ടികളെ കയ്യിൽ വെച്ച് കൊടുക്കും. സ്വാഭാവികമായും അത് കാണുമ്പോ ആ വീട്ടുകാര് വീഡിയോ എടുക്കും. അങ്ങനെ സാധുവായ ഞാനൊരു കുട്ടിയെ കയ്യിൽ പിടിച്ച് മുത്തുനബിയുടെ മദ്ഹ് പാടുന്ന ഒരു വീഡിയോ ആരോ എടുത്തു, അതവര് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ എന്താണ് പറയുന്നത്? ഇപ്പൊ പുതിയ വിവാദം എന്താണ്? ഞാനിതിന് മറുപടി പറയേണ്ട ആളൊന്നുമല്ല, പക്ഷേ വലിയൊരു തെറ്റിദ്ധാരണ നടക്കുന്നത് കൊണ്ട് അത് തിരുത്തുക എന്ന ലക്ഷ്യത്തിൽ മാത്രം പറയുകയാണ്. ആ കുട്ടികൾക്ക് മദ്ഹ് കേട്ടോട്ടെ എന്ന് വിചാരിച്ച ആ വീട്ടുകാർ ചെയ്ത ആ പരിപാടിയെ ഇതിപ്പോ ഒരു പുതിയ ഒരു ഉസ്താദുമാർക്ക് ഒരു ജീവിത ഉപാധിയാണ്, പണമുണ്ടാക്കാനുള്ളൊരു പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ബിദ്അത്തിന്റെ കക്ഷികളും അത് സോഷ്യൽ മീഡിയകളിലൂടെ അനാവശ്യമായി പലതും പറഞ്ഞ് പരത്തുകയാണ്. അല്ലാഹു അവരുടെയൊക്കെ ഖൽബ് നന്നാക്കട്ടെ, അവരുടെയൊക്കെ ഹൃദയം അല്ലാഹു നന്നാക്കട്ടെ, അവർക്ക് അല്ലാഹു നല്ലത് ചിന്തിക്കാനുള്ള തൗഫീഖ് അല്ലാഹു അവർക്ക് നൽകട്ടെ. എന്തിനാണ് ഈ അനാവശ്യമായ വർത്തമാനങ്ങൾ പറയുന്നത്?
അതിന്റെ കൂടെ വേറെന്തൊക്കെയോ വീഡിയോകൾ കെട്ടിക്കൂട്ടി വെച്ച് വേറെ ഏതൊക്കെയോ താരാട്ട് പാട്ടുകളും കൈകൊട്ടി പാട്ടുകളും ഒക്കെ കൂട്ടിവെച്ച് അതിനെല്ലാത്തിനെയും ഒരു ഗണത്തിൽപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ ബിദ്അത്തിന്റെ കക്ഷികളുടെ ഈ പ്രവർത്തനങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ നന്നായി കരുതിക്കൊള്ളണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവർക്ക് മുത്തുനബിയുടെ മദീഹിനോടൊന്നും വലിയ ഇഷ്ടവും വലിയ ബഹുമാനമൊന്നുമില്ല. അവർക്ക് ഈ കൈകാട്ടി പാടിയതോ കുട്ടികളെ കയ്യിലിട്ട് താരാട്ടിയതോ ഒന്നുമല്ല അവരുടെ കുഴപ്പം. അവരുടെ കുഴപ്പം എന്താണെന്നറിയോ? മുത്തുനബിയുടെ മദീഹ് പാടിയതാണ്, മുത്തുനബിയുടെ സ്വലാത്ത് ചൊല്ലിയതാണ്, മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ അവതരിപ്പിച്ചതാണ്. അത് പിടിക്കുന്നില്ല. അത് പിടിക്കാതിരിക്കുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ചില ഇല്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് ചില പരദൂഷണങ്ങളും ചില വിവാദങ്ങളും ഒക്കെ വെറുതെ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആരും അതിൽ പെട്ടുപോകരുത് എന്ന് സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയവർ അവരുടെ ഖൽബും അല്ലാഹു നന്നാക്കി തരട്ടെ. നമ്മൾ ഇനിയും പാടും മുത്തുനബിയുടെ മദ്ഹ്, ഇനിയും പാടും. ആര് പാടണ്ട എന്ന് പറഞ്ഞാലും നമ്മളത് പാടും, പാടിക്കൊണ്ടേയിരിക്കും. മരണം വരെ പാടാൻ കഴിയണമേ എന്നാണ് നമ്മുടെ ദുആ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ്, അതുപോലെ തന്നെ പ്രകീർത്തനങ്ങൾ, അതൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലും പാടുകയും പറയുകയും ഒക്കെ ചെയ്യണം. അത് പാടുന്ന സമയത്ത് അവരവരുടെ കുട്ടികളെ നമ്മുടെ കയ്യിൽ വന്ന് കൊണ്ടുവച്ചാൽ അതിലെന്ത് തെറ്റാണുള്ളത്, എന്ത് കുഴപ്പമാണുള്ളത്? ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗം നടത്തുന്ന ഏതെങ്കിലും ഒരു പരിപാടി പോലെ ഒരു പരിപാടിയായി ഇതിനെ കാണാൻ പറ്റുമോ? നമ്മൾ എവിടെയെങ്കിലും ഒരു പണത്തിന് വേണ്ടി, ഒരു പൈസക്ക് വേണ്ടി അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയുമായി ആരെങ്കിലും രംഗത്തിറങ്ങി തിരിച്ചിട്ടുണ്ടോ? ഇല്ല. അതൊക്കെ വെറുതും ഇല്ലാത്ത വർത്തമാനങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ ഖൽബും അല്ലാഹു നന്നാക്കി കൊടുക്കട്ടെ എന്ന് മാത്രമേ ഈ സമയത്ത് ഞാൻ ദുആ ചെയ്യുന്നുള്ളൂ. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ബിദ്അത്തിന്റെ കക്ഷികൾ അവർക്ക് പിടിക്കാത്ത കാര്യങ്ങൾ അവര് പല നിലക്കും എതിർക്കുവാൻ വേണ്ടി ശ്രമിക്കും. സ്വാഭാവിക